നിന്നെ ഞാൻ പണ്ടേ നോക്കി വെച്ചാ നിനക്കൊണ്ടാ. ആഹാ, എന്നാ വന്ന് കാണണമല്ലേ. നിനക്കത് വേണോടാ. ജിമിസ്റ്റേ, മരിച്ചിട്ട് നിന്റെ ഒന്നും അഹങ്കാരം തീരുന്നില്ലല്ലേടാ. മരിച്ചെന്നോ? നിങ്ങളാരാ? നിങ്ങളാരാ? ഞങ്ങക്ക് എന്തോ പറ്റിയത്? ഞാൻ കാലൻ. കാലനോ? അതെന്താ, വിശ്വാസമില്ലേ? ഇപ്പൊ വിശ്വാസമായോ? എപ്പോഴും ആടെ ആഭരണങ്ങൾ ഇട്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ വെച്ച് നിങ്ങളെ സ്വർഗത്തിലോട്ടോ നരകത്തിലോട്ടോ കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ. അപ്പോൾ നിന്റെ കാര്യങ്ങൾ വെച്ച് തന്നെ തുടങ്ങാം അല്ലേ സാറേ? ഗ്യാസിന് വില കൂടുമെന്ന് സർക്കാർ. അയ്യോ പാവം, വിശക്കുന്നോ? കഴിക്ക്. കഴിച്ചിരുന്നിട്ട് മിട്ടു മയങ്ങുവാന്നോ? റെസ്റ്റ് എടുത്തോണ്ടിരിക്കുമ്പോ മേത്ത് ഓടുന്നു. എന്തിനാടാ അടിച്ചേ? ഞാനല്ലേ നിനക്ക് ഫുഡ് വന്ന്. ഫുഡ് വന്ന് വെച്ച് മേത്ത് ഓടാവാ. നന്ദിയില്ലാത്തവൻ. നീ ചമ്മ ഒന്നും വേണ്ട, നീ അതും കൂടെ ഒന്ന് കാണ്. ജിമ്മി, എടാ ഇന്നിവിടെ ഭക്ഷണമൊന്നും വെച്ചിട്ടില്ല. നിനക്ക് ഞാൻ വൈകിട്ട് കടയിൽ നിന്ന് മേടിച്ചു തരാം. അതൊന്നും കുഴപ്പമില്ല, മുതലാളി എൻ്റെ കൂടെ കളിക്കാൻ വന്നാൽ മതി. വാ. ഇവനൊക്കെ ഭയങ്കര ആറ്റിറ്റ്യൂഡാ കാലണ്ണ. മകനെ, നീ അതുകൂടെ ഒന്ന് കാണും. ചേടാ, ഒരു ചെരുപ്പ് എന്തി? നിങ്ങൾ ഇന്ന് ഇത്രയും രാവിലെ എവിടെ പോയി മനുഷ്യ? എന്റെ ഇരുന്ന് മറ്റേ പഴയ ചെരുപ്പിന്റെ ഒരെണ്ണം ഇന്നലെ കാണാതെ പോയില്ലേ? അതുപോലൊരു പുതിയ ചെരുപ്പ് മേടിക്കാൻ പോയ. ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന ചെരുപ്പിൽ ഒരെണ്ണം കാണുന്നില്ല. എന്റെ ചെരുപ്പ് ഇതിനി അവിടെ പോയി. എന്റെ ക്രോക്സ്. എടാ തെണ്ടി, നീ എന്തിനാ എപ്പോഴും എന്റെ ഇടത്തേക്കാലിലെ ചെരുപ്പ് മാത്രം എടുത്തോണ്ട് പോകുന്നത്? എടാ നിനക്ക് ആ പുതിയ ചെരുപ്പിന്റെ വലത്തേക്കാലം എടുത്തായിരുന്നെങ്കിൽ എനിക്ക് പഴയ ചെരുപ്പിന്റെ വലത്തേക്കാലും പുതിയ ചെരുപ്പിന്റെ ഇടത്തേക്കാലും കൂടെ ഒരുമിച്ചിട്ടുണ്ടായിരുന്ന തെണ്ടി പട്ടി. ഞാൻ ഈ രണ്ട് വലത്തേക്കാലിലെ ചെരുപ്പും കൂടെ വെച്ച് എന്തോ ചെയ്യാനാണ്? എന്നാ ഇതുകൂടെ തിന്ന്. കാലണ്ണ ഇതും കൂടെ ഒന്ന് കേൾക്കണം. ഞാൻ വീട്ടിൽ കാണിക്കുന്ന പോലെ ക്യൂട്ട്നെസ് കാണിക്കാൻ വേണ്ടി ഇവ എന്തോ ചെയ്തേന്നറിയാമോ? എന്തോ ചെയ്തേ? ഞാൻ കുറച്ച് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കാണട്ടെ. പല്ലി, പാറ്റ, പഴുതാര എല്ലാം ഉണ്ട്. ഗുഡ് ബോയ്. ഭാഗ്യം ചേരയൊന്നും കൊണ്ടുവരാഞ്ഞത്. ചേരെ കിട്ടിയില്ല, ഒരു അണലി കിട്ടിയിട്ടുണ്ട്. എന്നാ ഇത് മാത്രമല്ല കാലണ്ണ, ഒരു ദിവസം മിട്ടു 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 എവിടെ പോയി കിടക്കുന്നു മിട്ടു? പോകാതെ മിഴി നനഞ്ഞിടറിത്തൂവാതെ മായാതെ മനം പിടയുമൊരു നോവോടെ കണ്ണാടി എന്ന പോലെന്നെ കണ്ടതും നിന്റെ കണ്ണിലല്ലേ, ഞാൻ തനിയെ നിന്നതും കൂടെ വന്നു നീ ജീവനേകില്ലേ. ഞാൻ ആഹാരം കൊടുക്കാത്തോണ്ട് എന്റെ മിട്ടു ഒന്നും കഴിച്ചു കാണത്തില്ല. കുടിക്കേ. വീട്ടിലെ പട്ടിയാർ. ചേട്ടാ എന്താ കഴിക്കാൻ വേണ്ടേ? ഒരു മിനിറ്റ്. ചേട്ടാ 2 പ്ലേറ്റ് ചാള, 2 പ്ലേറ്റ് റൈസ്, തേങ്ങ ഇച്ചിരി കൂട്ടിയിട്ടോ.
കുടിച്ചില്ലേ? കുടിക്ക്. ആ പോട്ടെ. നിങ്ങൾ രണ്ടും ഒരു വീട്ടിൽ വളർന്നില്ലേ? പിന്നെന്തോ ഒരുമാതിരി ശത്രുക്കളെ പോലെ. അതെ ഞങ്ങൾ ശത്രുക്കളാ. ഓ എന്നാ ഒന്ന് കണ്ടുപോക്ക്. അയ്യോ അച്ഛൻ റേഷൻ കാർഡ് പറഞ്ഞടാ. ജിമ്മി ആ നീ ചെറുക്കനെ ഒന്ന് നോക്കിക്കോണം. ഞാൻ പോയി റേഷൻ കാർഡ് എടുത്തിട്ട് വരാം. വാടാ നമുക്ക് അവിടെ പോയി ഇരിക്കാം. ഹായ്. ഇവനെ കടിച്ചെടുത്തോണ്ട് പോയാലോ? ആ ചെറുക്ക് എന്നെ ഒരു എറി എറിഞ്ഞിട്ട് അവനിട്ട് പണി കൊടുക്കണം. വാടാ. എന്താടാ നോക്കുന്നേ? കൊച്ചൊക്കെ ഉള്ളയാ, പ്രശ്നമൊന്നും ഉണ്ടാക്കല്ല്. പോ. ഇവ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആദ്യമേ ഇവനെ തട്ടാം, എന്നിട്ട് മതി മറ്റവൻ. വാ. തോടറാ പാക്കലാം. അപ്പോ എന്തേലും പ്രശ്നം വന്നാ ഒരുമിച്ച് നിൽക്കുമായിരിക്കും ഇല്ലേ? ആ പക്ഷേ ചില സമയത്ത് എന്നെക്കാട്ടിലും വലിയ ആറ്റിറ്റ്യൂഡാണ് ഇവന്. നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം അവനെ മതി. നമ്മളിവിടെ ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പോവാന്നാ എല്ലാവരും പറയുന്നത്. അങ്ങനെയാണോ? നാട്ടുകാർക്ക് വീട്ടുകാർക്കെല്ലാം ഇത് മതിയോ? നിനക്ക് അന്ന് നടന്നത് ഓർമ്മയുണ്ടോ? നോക്ക്. മിട്ടു, മിട്ടു, അമ്മ പറയുന്ന മോന് കേക്കാമോ? ദൈവമേ, 3 ദിവസം അതിൻ്റെ മേളിൽ കയറിയിട്ട് വിശക്കുന്നു, ദാഹിക്കുന്നല്ലോ. ഞാൻ ഇവിടെ കിടന്ന് ചാവത്തേ ഉള്ളൂ. എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ? പേടിക്കണ്ട, ഇവിടെ ഉണ്ട്, കുഴപ്പമില്ല. നീ പേടിക്കണ്ട, ഞങ്ങളുണ്ട്, നീ സേഫാ. ഇനി നമുക്ക് പോവാം. എങ്ങോട്ട് പോവാനാ? ഞങ്ങൾ ശരിക്കും മരിച്ചോ? എങ്ങനെ മരിച്ചെന്നെങ്കിലും പറ. എടാ ഇന്നലെ എല്ലാരും ദീപാവലി, ഇന്ന് ഈ പടക്കം ഇടുന്നടാ. അച്ഛാ അത് 2-3 എണ്ണം ബാക്കിയിരുന്നേ. നീ അതെല്ലാം എടുത്ത് മാറ്റി. ഇന്നലെ ആ പട്ടി ഉറങ്ങിയിട്ടില്ല. ഒറ്റമുറി വാക്കുമായി ഒച്ചയില്ല നോക്കുമായി ഒറ്റയവൻ മായവേ ഒത്തുനിരം തീരവേ ഓർമ്മതൻ വേനലിൽ ഒടുവിലീ നാളിതിൽ ഏകനായി തീർന്നൊരാൾ ഞാനിതാ. ആരോടും പറയാതെ തനിയെ നീ ഉഴലുമ്പോൾ ഒച്ചയില്ല സാക്ഷി ഞാൻ. കുഞ്ഞിക്കവിൾ മേഘമേ വിങ്ങിപ്പിടയാതെ നീ പഞ്ഞിച്ചുരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ
ചെറുമുന നോക്കുകൊണ്ടു വിളറും ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ